എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ സ്പെഗറ്റിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു സ്പെഗറ്റി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു ഇത് കുക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു ഫ്രൈ തയ്യാറാക്കാനായിട്ട് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചിക്കനെല്ലാം ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ സെയിം ഓയിലിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് ക്യാബേജ് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 3 കളറിലുള്ള ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രീൻ, യെല്ലോ, റെഡ്. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു കളർഫുള്ളായിരിക്കും ഈ ഒരു സ്പെഗറ്റി കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒന്ന് നന്നായി മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഹോട്ട് സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ സ്പൈസി എത്ര വേണം അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1-2 ഡ്രോപ്സ് വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ആ ഒരു സോസിൽ മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്തിട്ട് അതും ഒന്ന് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സ്പെഗറ്റി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ആ ഒരു സോസൊക്കെ ഇതിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ സ്പെഗറ്റി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു.